ചിരിക്കല്ലേ പെടി അച്ചോ എൻ്റെ പൊന്നി ഇതെന്ത് മീനാണ് നമുക്ക് മീൻ കിട്ടിയതിനേക്കാളും കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതും പോയി കള്ളും കൂടമാണ് നമ്മളെ ഒരു ഫിഷിംഗ് ആയിട്ട് വന്നതാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച മീൻപിടുത്തം നടന്നില്ല. അപ്പോൾ നമ്മൾ വേറൊരു മീൻപിടുത്തത്തിന് പോവാണ്. നടന്നു വരുന്ന വഴിക്ക് കള്ളും കുടം ഇരിക്കുന്നുണ്ട്. രാവിലെ വൈകിട്ടായിരിക്കും ഇവർ എടുക്കണം. അവിടെ 2 കുടം വെച്ചിട്ടുണ്ട്. നല്ല മണം. നമ്മൾ പിന്നെ ചൂണ്ടിടാൻ വന്നതുകൊണ്ട് നമ്മൾ ചൂണ്ടിടുക. അതാണ് നമ്മളതിന് മദ്യപാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നീ പിന്നെ മദ്യപിക്കൂലല്ലോ അല്ലേ? നീ മദ്യപിക്കോ? മൂന്ന് ഇതാണ് ഒരു മോട്ടർ വര. ഇതിൻ്റെ അടിയിൽ മീൻ പിടക്കുന്നത് കണ്ടായിരുന്നു. കണ്ട അടിപൊളി സ്ഥലം. ഇത് കണ്ട ഇതിവിടെ അങ്ങോട്ട് ഇരുന്നിട്ട് നേരെ താഴെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ചറപറ മീൻ പിടിക്കാം. നല്ല മറിച്ചിട്ടുണ്ടാവില്ല. പിന്നെ മീൻ കിടന്ന് നന്നായിട്ട് മറിയുന്നുണ്ട്. ചൂണ്ട അങ്ങോട്ട് കെട്ടുവാണേ. ചെറുതായിട്ട് മഴ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലല്ല, നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേറൊരു വലിയ മീനിനെ പിടിക്കാനുള്ള സെറ്റപ്പിൽ വന്നതാണ്. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഭയങ്കര മറിച്ചിൽ കണ്ടു മീനിൻ്റെ. അപ്പോൾ ഇവനെ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ ഇരുന്നുണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള മീൻ മുഴുവൻ പിടിച്ച് കഴിയുന്നവരെ എഴുന്നേക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. അതേപോലെ മീൻ മറിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകാം കേട്ടോ. അധികം നീട്ടമൊന്നും ഇട്ടിട്ടില്ല ടങ്കീസിന്. ഉണ്ടോ ചറപറ മറിയുന്നുണ്ട്. ഓ, ഫസ്റ്റത്തെ മീൻ കിട്ടി. അത് മറ്റേ കറൂപ്പാണ്. അപ്പോൾ ഈ ഇവിടെ വളരെ പൊടിയായിട്ടുള്ള കറൂപ്പാണ്. ഇവിടെ കറൂപ്പ്, കാരി അങ്ങനെയുള്ള നാട്ടുമീനുകളുണ്ടല്ലോ, അതായിരിക്കും ഇവിടെ കൂടുതലുണ്ടാവുക. ഇത് കണ്ടോ വളരെ പൊടിയാണ്. അപ്പോൾ ആദ്യത്തെ മീനിനെ തന്നെ നമ്മളങ്ങ് റിലീസ് ചെയ്തിട്ടുണ്ട്. ചൂണ്ട നേരെ താഴേക്ക് എത്തണ്ട, അപ്പം തന്നെ മീൻ കൊത്താൻ തുടങ്ങി. ആണ്ടാ അതെ, ഇത് പൊടിക്കും കൂടി വലുതാണ്. ഇപ്പം കിട്ടിയതിനേക്കാളും ഒരു പൊടിക്കും കൂടി വലുത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്രയുള്ള മീനിനെ എടുക്കാറില്ല. പക്ഷേ ഇവിടെ വലിയ മീൻ ഉണ്ട്. അതായത് വലിയ കാരി, കറൂപ്പ്, അതേപോലത്തെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അതായത് നമ്മുടെ നാട്ടും പുറത്തെ മീനുകൾ ഇവിടെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ മീനുകളെ പിടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതേപോലെ എന്താ പറയുക മീനുകളെ കൊളുത്തൂര് വിട്ടാൽ ചത്തൂലെന്ന്. അങ്ങനെ ചാവുകയൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ കൈയും കാലും ഒടിഞ്ഞാലോ പരിക്കേറ്റാലോ റിക്കവർ ആവുന്നില്ലേ, ഏതാണ്ട് അതേപോലെ തന്നെയാണ് മീനിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ അതിനെ അങ്ങ് വിടുവാണ്. ഇത് നമ്മുടെ 3ാമത്തെ ഇരയുണ്ടോ. 2 ഇട്ട് 2 മീൻ കിട്ടി. 3ാമത്തെയാണ്. ഓ ആ കണ്ടാ, ഇത് വലുതാ കണ്ടാ. അതെ, ചെറുതിനും പിടിക്കുന്നു, ചെറുതിൻ്റെ കൂടെ തന്നെ വലുത് കിട്ടി വരും. അത്രേ ഉള്ളൂ. ആദ്യം ചെറുത് പിടിക്കും, അത് കഴിഞ്ഞ് വലുത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ 3ാമത്തെ തീറ്റയിൽ ഒരു മീൻ കിട്ടി. അപ്പോൾ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും ഓരോ മീൻ വെച്ച് കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമുക്ക് കോർമ്പലെ കോർത്തിടാം. ഇനി ഇടാൻ പറ്റില്ലേ? ഓ ഓ
നമ്മൾ ചൂണ്ടയിടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോട്ടർ വരെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇവിടുത്തെ വെള്ളം കുറച്ച് അടിച്ച് അപ്പുറത്തേക്ക് മാറ്റാനായിട്ട് മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറും കൂടി എടുക്കും. അത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ചൂണ്ടിടാം. അപ്പം മോട്ടർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലായിടത്തു നിന്നൊക്കെ വെള്ളം വന്ന്, അതായത് ഇവിടെ ചെറിയൊരു കുഴി പോലത്തെ, അപ്പോൾ അവിടെ വന്ന് വീണിട്ടുണ്ട്. അപ്പം വെള്ളം മൊത്തം കലങ്ങി, അതായത് എല്ലായിടത്തു നിന്നുള്ള ചെളിയെല്ലാം കറക്റ്റ് ഇവിടെ തന്നെ വന്നു. അപ്പോൾ ഇനി നമുക്ക് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാം. കേട്ടിട്ടുണ്ടാവും കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്നൊരു പരിപാടി. അപ്പം വീണ്ടും ഇരിക്കാം, കലക്ക വെള്ളത്തിൽ പിടിക്കാം. വെള്ളം കലക്കലായതുകൊണ്ടേ ഇനി മീൻ പൊത്തുമോ എന്നുള്ളത് ചെറിയ സംശയമുണ്ട്. പക്ഷേ നമ്മുടെ മീൻ കിടന്ന് മറിയുന്നുണ്ട്. അപ്പം ആദ്യം നമ്മളിട്ട ആ ഒരു ആക്രാന്തം മീനിന് ഇപ്പം ഉണ്ടാവുമോ എന്ന് സംശയമാണ്. നമ്മൾ ആദ്യം ഇട്ടപ്പോൾ പടപടയെന്ന് പറഞ്ഞ് കൊത്തിയായിരുന്നു. ഇപ്പം അനക്കമില്ല. അത് അയ്യോ, ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കി. അപ്പോൾ ആടാ മോനെ കിട്ടിയടാ. അയ്യോ പോയി. ആദ്യത്തെ ഒരു പിടുത്തം ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ പുള്ളി ഉപയോഗിക്കുന്നത് ഫിഷിംഗ് പോളാണ്. ഈ കറൂപ്പ് കാരി എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. കാരിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. കറൂപ്പ്, ഇതിനെ കറൂപ്പ്, കല്ലേമുട്ടി, കരട്ടി എന്നൊക്കെ പറയും. കറൂപ്പിന് കുറച്ചും കൂടി ടെമ്പറായിട്ടുള്ള സംഭവം വേണം. വേണ്ട, ഇത് ഇച്ചിരി ടെമ്പറ. ഫിഷിംഗ് പോൾ അത്ര ഇതല്ല. എന്നാൽ കറൂപ്പിൻ്റെ ഇത്തിരി ചുണ്ട് ഇത്തിരി ഹാർഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചൂണ്ടയിടുമ്പോൾ ശ്രദ്ധിക്കുക, വടിക്കഷ്ണത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ ടെമ്പർ ഉണ്ടാവും. അപ്പോൾ മീനിൻ്റെ ചുണ്ടിൽ ചുണ്ടിൽ കൊളുത്ത് കയറും. ഇത് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് കൊളുത്ത് കയറാൻ പണിയാണ് ചുണ്ടിലേക്ക്. അച്ചു എൻ്റെ പൊന്നി, ഇതെന്ത് മീനാണ് ഇത്? കണ്ടോ, അതെ, വളരെ പൊടിയായിട്ടുള്ള കാര്യമാണ് ഇത്. കണ്ടോ, ഇവൻ്റെ ഈ മുള്ളുകൊണ്ടൊരു കുത്ത് കിട്ടിയാൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ വളരെ ഡേഞ്ചർ ആയിട്ടാണ് ഇവനെ പിടിച്ചേക്കണം. പക്ഷെ എന്നാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. പൊടിയല്ലേ. ഉരി വിട്ടേക്കോ? വിട്ടോ. അല്ല, ഞാൻ തന്നെ ഊരാ. അവനെ വേദനിപ്പിക്കരുത്. കണ്ട, കൊളുത്ത് പതുക്കി അങ്ങോട്ട് എടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ കാരിനെ കിട്ടും, കറൂപ്പിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഫിഷിംഗ് മുകളിൽ. കണ്ട, ഓക്കെ മോനെ പോട്ടെ. കണ്ട, ആ മോട്ടർ അടിച്ചതിൻ്റെ ഇതിൽ അവിടെ നിന്ന് വെള്ളത്തുള്ളി വീഴുന്നുണ്ട്. കൊത്ത് തുടങ്ങിയിട്ടുണ്ട് മോനെ. അത് ഇപ്പം ഇട്ടപ്പോൾ തന്നെ ഒന്ന് കൊത്തിയായിരുന്നു. പോട്ടെ. പോയി ചെറുതായിരുന്നു. തിരിച്ചു പോയി. സംഭവം ഇങ്ങനെ ഇടുമ്പോൾ തന്നെ മീൻ കൊത്തിയെന്നാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എന്നെ സംബന്ധിച്ച് ഇങ്ങനെ മീൻ ഇടുമ്പോൾ തന്നെ മീൻ കൊത്തിക്കഴിഞ്ഞാൽ ഒരു സുഖമില്ല എനിക്കിട്ടോ. ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യമില്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ഇട്ട് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് കുറച്ച് പ്രാവശ്യമൊക്കെ ട്രൈ ഒക്കെ ചെയ്ത് അത് കഴിയുമ്പോൾ മീൻ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് നമുക്ക് ഇടുമ്പോൾ തന്നെ മീൻ കൊത്തലാണ് എന്നും പറഞ്ഞ് അങ്ങനെ ഭയങ്കര കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ അതാണ് കുറച്ചും കൂടി എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നാറുള്ളത്. അതായത് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ മീൻ കൊത്തുക. നമ്മളെന്ത് തീറ്റയാണ് ഇതിന് ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കറൂപ്പിനെ പിടിക്കാനായിട്ട് ശരിക്കും മറ്റേ മണ്ണിര ഉണ്ടല്ലോ, മണ്ണിരയാണ് ബെസ്റ്റ്. പിന്നെ നമുക്ക് ചെമ്മീനിടാം. ചെമ്മീൻ അടിപൊളിയാണ്. ചെമ്മീൻ ഇട്ടാലേ എടുക്കും. പിന്നെ മഞ്ഞളും ഗോതമ്പും കൂടിയുള്ള തീറ്റ ഉണ്ടല്ലോ, അടിപൊളിയാണ് കറൂപ്പിനെ പിടിക്കാനായിട്ട്. നമ്മൾ ഈ കറൂപ്പ് എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ഇടുമ്പോൾ തന്നെ പിടിക്കും. കൊത്ത് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ വീണ്ടും കൊത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കിട്ടിയതും ഇത് കണ്ടോ, ഇത് വലിയ കുഴപ്പമില്ല. വറക്കാനുണ്ട്. അപ്പോൾ നമുക്കേ കിട്ടിയ മീനിനൊക്കെ നമ്മളൊരു കോർമ്പലിലേക്ക്, അതായത് ടങ്കീസിലേക്ക് ഞാൻ കോർത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ആദ്യം കിട്ടിയ മീൻ ഞാൻ ടങ്കീസിന്മേൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് കിട്ടിയ മീനും വലിയ കുഴപ്പമില്ലാത്ത, അപ്പോൾ അതിനെ ഞാൻ കോർത്തിട്ടുണ്ട്. നീ ചൂണ്ടിടുന്നില്ലല്ലോ, ഇത് പിടിച്ചോ. പിടിച്ചോ.
ചൂണ്ട പോയി അവിടെ ഇന്നോട്ടോ ഇപ്പം ശരിയാക്കി തരാം. സംഭവം ഭയങ്കര രസമുണ്ട് ഇങ്ങനെ ഇരുന്ന് മീൻ പിടിക്കാനേ. അതെ, നമ്മൾ ഭയങ്കര റിലാക്സ് ആയിട്ടിരുന്ന് ഇങ്ങനെ മീൻ പിടുത്തം. അതെ, ഭയങ്കര ഫീലാണ്. അതെ അതെ, കള്ള് ഷാപ്പും ഇവിടെ അപ്പുറത്തൊക്കെ കള്ള് ഷാപ്പൊക്കെ ഉണ്ട്. ഉച്ചക്ക് ഊണ് കഴിക്കാൻ കള്ള് ഷാപ്പിൽ പോയി ഊണ് കഴിക്കണമെന്നാണ് വിചാരിക്കണം. കിട്ടിയില്ലേ ഇതിൽ കിട്ടിയില്ലേ? കിട്ടും. കൊള്ളാം, നോക്കാം. കിട്ടുമെന്ന് പറഞ്ഞിട്ട് കൊത്തണ പോലും. അത് വിളിച്ചു അതാണ് കറക്റ്റ് ആയിട്ട് തെറ്റാറില്ല. കണ്ട ഐ എന്താ രസം അല്ലേ? ഓക്കെ, അപ്പൊ ഇവനെ നമ്മളങ്ങ് അതെ ചെമ്പല്ലി എന്ന് പറഞ്ഞാ ഇതിന് പല സ്ഥലത്ത് പല പോയി. ഇതുണ്ട്, ഇത് ഈ ഒരു സെയിം ഇതിലുള്ള സാധനമാണ് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറച്ചു മുമ്പ് കിട്ടിയത് ജസ്റ്റ് അങ്ങോട്ട് പോയി. കളയണ്ട. ആ, അത് നോക്കി പിടിക്കുക കേട്ടോ, മുറുക്കി പിടിക്കുക. ചിരിക്കല്ലേ, പിടി. അല്ല അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം രണ്ടാമത്തെ മീൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഞെക്ക് പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. മീൻ വേദനിക്കില്ല, എന്നാലും നമ്മുടെ കൈ കൂത്തുള്ളണ്ടല്ലോ. അടുത്തതിനെ പിടിച്ചിട്ട് തല്ലി. നമുക്ക് മീൻ കിട്ടിയതിനേക്കാളും കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതും നമ്മൾ തിരിച്ചു വിടുകയും ചെയ്യണം. ചെറിയ മീനുകളെല്ലാം നമ്മൾ തിരിച്ചു വിട്ടോണ്ടിരിക്കുന്നതാണല്ലോ. ആ അയ്യോ, ഇതെന്താടാ ഇത്? എല്ലാം കിട്ടണെല്ലാം താഴേക്ക് പോകണല്ലോ. അതെ, ഇപ്പൊ പൊങ്ങി വന്നത് ഇച്ചിരി വലുതായിരുന്നു. എന്തൊരു കഷ്ടമാണ്. നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു അല്ല, അതല്ല, തിരിച്ചുവിട്ടേക്കാം. വീണ്ടും ചെറുതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി പിടിക്കാം. ഒരെണ്ണത്തിനെയും കൂടി പിടിച്ചിട്ട് നമുക്ക് പരിപാടി നിർത്താം. അതെല്ലാം ഭയങ്കര ചെറുതാണ്. ഓ, പിന്നെയും ചെറുതാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമുക്ക് നിർത്താം. സമയം എന്താ എത്രയെന്ന് അറിയാം? 2:30 മണിയായിട്ടോ. ഞങ്ങളിങ്ങനെ ഇരുന്ന ആ ഒരു മൂഡിൽ അങ്ങനെ ഇരുന്ന് പോയി. ഇപ്പം വെയിലും അതെ, വെയിലും അങ്ങോട്ട് മാറി വരാൻ തുടങ്ങി. അപ്പം നമ്മൾ നിർത്തുവാണ്. അപ്പോൾ ആകെ നമുക്ക് 2-3 മീനാണ് കിട്ടിയത് കയ്യിലേക്ക്. കുറേയൊക്കെ താഴേക്ക് പോവുകയും ചെയ്തു, നിങ്ങളെല്ലാം കണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ നിർത്തുവാണ്. അപ്പോൾ മീൻ നമുക്ക് ആ ചേട്ടന് കൊടുക്കാം. ഇവിടെ ഒരു ചേട്ടൻ വന്നായിരുന്നു, ആ ചേട്ടന് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ അങ്ങനെ ഭയങ്കര രസമായിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരുന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് ഒരു സന്തോഷം കിട്ടി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.